Then, our next topic is research design, the types of research design. So, research design is our chapter. That is what research design is, the importance, characteristics. We will talk about the important concept relating to research design. We have already discussed it. And next, we will talk types of research design. So, research design തന്നെ ഒരുപാട് ടൈപ്സ് ഉണ്ട് നമ്മൾ ടൈപ്സ് ഓഫ് റിസർച്ച് പഠിച്ചു ഈ ടൈപ്സ് ഓഫ് റിസർച്ച് തന്നെ വരുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ഈ റിസർച്ച് ഡിസൈനിലും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം ഏതൊക്കെ ഈ ടൈപ്സ് ഓഫ് റിസർച്ച് ഡിസൈൻസ് എന്ന് ഫസ്റ്റ് വൺ എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈൻ ആണ് എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈൻ ഓൾസോ ടേംഡ് ആസ് എ ഫോർമുലേറ്റീവ് റിസർച്ച് ഡിസൈൻ ഇപ്പോൾ ഫോർമുലേറ്റീവ് റിസർച്ച് എക്സ്പ്ലോർ ചെയ്യുകയാണ് അല്ലെങ്കിൽ ഫോർമുലേറ്റ് ചെയ്യുകയാണ് എന്തിനു വേണ്ടിയിട്ടാണ് വിത്ത് ദ പേർപ്പസ് ഓഫ് ഗെയിനിങ് എ ബെറ്റർ ഇൻസൈറ്റ് ഇൻ ടു എ പ്രോബ്ലം അതായത് ശരിക്കും നമുക്ക് ഒരു പ്രോബ്ലത്തിൻ്റെ ബെറ്റർ ഇൻസൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്തൊക്കെ അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവാലുവേറ്റ് ദ ഫീസിബിലിറ്റി ഓഫ് റിസർച്ച് പ്രോജക്റ്റ് ഫോർമുലേറ്റ് എ പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ് പ്രൊവൈഡ് തിയററ്റിക്കൽ ബേസിസ് ടു എ ഹൈപ്പോതെസിസ് അപ്പോൾ നമുക്ക് തീരെ അറിയാത്ത ഒരു ഐഡിയ ഇല്ലാത്ത ഒരു പ്രോബ്ലത്തിന് കുറച്ചും കൂടി ഒരു ഐഡിയ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്പ്ലോറേറ്ററി റിസർച്ച് ചെയ്യുന്നത് അതായത് ഒരു കാര്യത്തിനെ പറ്റിയിട്ട് കൂടുതൽ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുകയാണ് അപ്പോൾ അതിനെയാണ് എന്ത് പറയുന്നത് എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈൻ ഒന്നെങ്കിൽ നോ ലിറ്റിൽ നോളജ് ആയിരിക്കും അല്ലെങ്കിൽ നോ നോളജ് ആയിരിക്കും ഇറ്റ് ഈസ് ഓൾവേസ് അഡോപ്റ്റഡ് ഇൻ ദോസ് പ്രോബ്ലംസ് ഓഫ് വിച്ച് ഓൺലി ലിറ്റിൽ നോളജ് ഓർ ഇൻഫർമേഷൻ ആർ അവൈലബിൾ നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യമാണ് എക്സ്പ്ലോറേറ്ററി തീരെ അറിയാത്തയോ അല്ലെങ്കിൽ കുറച്ച് എവിടേക്കോ എന്തൊക്കെയോ അറിയുന്ന ഒരു പ്രോബ്ലത്തിനെ പറ്റിയിട്ട് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈൻ യൂസ് ചെയ്യുന്നത് ഇൻ ജനറൽ ദ മെത്തേഡ്സ് അല്ലെങ്കിൽ ടെക്നിക്സ് ഏതൊക്കെ മെത്തേഡ്സ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ ടെക്നിക്സ് ആണ് നമ്മൾ എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈനിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് അതായത് നമുക്കറിയാത്തൊരു കാര്യത്തിനെ പറ്റിയിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഏതൊക്കെ മെത്തേഡ്സ് ഏതൊക്കെ ടെക്നിക്സ് യൂസ് ചെയ്യുന്നു ഫസ്റ്റ് വൺ സെക്കൻഡറി ഡാറ്റ അനാലിസിസ് അല്ലെങ്കിൽ സർവേസ് ഓഫ് എക്സിസ്റ്റിംഗ് ലിറ്ററേച്ചർ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ലിറ്ററേച്ചർ എന്ന് പറയുന്നത് എന്താണ് ആരോ ഇതിന് മുമ്പ് ചെയ്ത് വെച്ച ലിറ്ററേച്ചർ ആയിരിക്കും അല്ലേ അല്ലെങ്കിൽ അതൊരു സെക്കൻഡറി ഡാറ്റയാണ് അതുകൊണ്ടാണ് സെക്കൻഡറി ഡാറ്റ അനാലിസിസ് അല്ലെങ്കിൽ സർവേ ഓഫ് ദ എക്സിസ്റ്റിംഗ് ലിറ്ററേച്ചർ അതിലൂടെ നമുക്ക് എന്താ ചെയ്യാം അതായത് പബ്ലിഷ്ഡ് ആവാം അൺപബ്ലിഷ്ഡ് ആവാം അങ്ങനെ വരുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് ആ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും ദെൻ നെക്സ്റ്റ് വരുന്നതാണ് എക്സ്പേർട്ട് സർവേ എന്ന് പറയുന്നു എക്സ്പേർട്ട് സർവേ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇൻട്രാക്ഷനാണ് വിത്ത് പീപ്പിൾ ഹു ആർ എക്സ്പേർട്ട് ഇൻ ദ ഏരിയ അണ്ടർ സ്റ്റഡി അപ്പോൾ എക്സ്പേർട്ട് സർവേ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് സർവേ എന്നൊക്കെ പറയുന്നത് ചില കാര്യത്തിനെ പറ്റിയിട്ട് ഇപ്പോൾ മിലിറ്ററി ഒക്കെ ആവുന്ന സമയത്ത് നമ്മൾ ആർമി റിലേറ്റഡ് ആയിട്ടുള്ള പേഴ്സൺസിനെ കണ്ടിട്ടായിരിക്കും നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുക കാരണം അവർക്ക് അതിനെ പറ്റിയിട്ടായിരിക്കും ഇനിയിപ്പോൾ ഒരു ഡിസീസിനെ പറ്റിയിട്ടാണെങ്കിൽ നമ്മൾ ഡോക്ടേഴ്സിനെ ആയിരിക്കും എക്സ്പേർട്ട്സിൽ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പുതിയ പുതിയ ഇപ്പോൾ ഒരു നിപ്പയാണെങ്കിലും കൊറോണ ആണെങ്കിലും അപ്പോൾ അതിൽ എക്സ്പേർട്സ് എന്ന് പറയുന്നത് അത് ചികിത്സിക്കുന്ന ഡോക്ടേഴ്സ് ആയിരിക്കും അപ്പോൾ അങ്ങനെ വരുന്ന എക്സ്പീരിയൻസിൻ്റെ ബേസിലുള്ള എക്സ്പേർട്സിന് അല്ലെങ്കിൽ പീപ്പിൾ ഹു ആർ എക്സ്പേർട്ട് ഇൻ ദ ഏരിയ അണ്ടർ സ്റ്റഡിയാണ് അങ്ങനെയുള്ള പീപ്പിളിനെ കണ്ടിട്ട് നമ്മൾ സർവേ ചെയ്യുന്നതിനെയാണ് എക്സ്പേർട്ട് സർവേസ് എന്ന് പറയുന്നത് അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമുക്കുള്ള ആ ഒരു ലിറ്റിൽ നോളജിനെ കൂടുതൽ കൂടുതൽ അതിനെപ്പറ്റി ഡീപ്പായിട്ട് എന്ത് ചെയ്യാൻ പറ്റും പഠിക്കാൻ പറ്റും ദെൻ നെക്സ്റ്റ് വരുന്നതാണ് ഇൻസൈഡ് സ്റ്റിമുലേറ്റിംഗ് എക്സാമ്പിൾസ് ഓർ കേസ് സ്റ്റഡീസ് അപ്പോൾ കേസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ എന്താണ് ഈ കേസ് സ്റ്റഡീസിനെ തന്നെയാണ് ഓൾസോ റെഫേഴ്സ് ടു ആസ് ഇൻസൈഡ് സ്റ്റിമുലേറ്റിംഗ് എക്സാമ്പിൾസ് എന്ന് പറയുന്നത് In this method, the particularly suited in situation where the researcher is working on relatively unformulated or uncharted problems and there is a little experience to serve as a guide. അതായത് ചില കേസ് സ്റ്റഡീസ് അല്ലെങ്കിൽ കേസ് എടുത്ത് പഠിക്കുക ഇങ്ങനെ വരുന്ന കേസ് എടുത്ത് പഠിക്കുക അല്ലെങ്കിൽ ഇൻസൈറ്റ് ആയിട്ടുള്ള സ്റ്റിമുലേറ്റിംഗ് എക്സാമ്പിൾസ് എടുത്ത് പഠിക്കുന്നതിനെയാണ് ഈ ഇൻസൈറ്റ് സ്റ്റിമുലേറ്റിംഗ് എക്സാമ്പിൾസ് ഓർ കേസ് സ്റ്റഡീസ് എന്ന് പറയുന്നു എത്രയാണ് എക്സ്പ്ലോറേറ്ററി റിസർച്ച് ഡിസൈനിൽ വരുന്നത്
നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളതാണ് ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് ഡയഗ്നോസ്റ്റിക് റിസർച്ച് ഡിസൈൻ. ഈ ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ഡിസൈനും ഡയഗ്നോസ്റ്റിക് റിസർച്ച് ഡിസൈനും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ്. പക്ഷേ ചില കേസിൽ രണ്ടും ചില എന്താ പറയുക ചില കോമൺ റിക്വയർമെൻറ്റ്സ് അവർ ഷെയർ ചെയ്യുന്നുണ്ട് ഈ ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് ഡയഗ്നോസ്റ്റിക് റിസർച്ച് ഡിസൈൻ. അതുകൊണ്ടാണ് രണ്ടും ഒരുമിച്ചെടുത്തത്. ഇപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്താണെന്ന് നമുക്കറിയാം. ഒരു പെർട്ടിക്കുലർ പ്രോബ്ലത്തിന് ഡിസ്ക്രൈബ് ചെയ്യാനുള്ള ഒരു റിസർച്ചാണ് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. സോ അതുതന്നെയാണ് ഈ റിസർച്ച് ഡിസൈനിൽ വരുന്നതും ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ഡിസൈൻ. ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ഡിസൈൻ മേക്സ് യൂസ് ഓഫ് 6 W's ഓഫ് റിസർച്ച് ആണ്. ഹൂ, വാട്ട്, വെൻ, വേർ, വൈ, വേ. അതായത് ഹു ഈസ് ദ പാർട്ട് ഓഫ് ദ സ്റ്റഡി, അതിൻ്റെ സബ്ജക്റ്റ് ആയിരിക്കും. What information to be collected? അതിൻ്റെ കണ്ടൻറ്റ്. Then when is the information to be collected? That time ആണ് പറയുന്നത്. Where should be the respondents be contacted? അതിൻ്റെ പ്ലേസ്. Why they are obtaining the information? അതിൻ്റെ ഒബ്ജക്റ്റീവ്. Way of obtaining information? അതിൻ്റെ മെത്തേഡ്. ഇങ്ങനെ വരുന്ന 6 W's ആണ്. അപ്പോൾ ഇതൊക്കെ കൂടെ ചേരുമ്പോൾ ഒരു ഡിസ്ക്രിപ്ഷനായി, കാരണം അതിനെ ഡിസ്ക്രൈബ് ചെയ്യുകയാണ്. സോ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റഡി ഈസ് ഡിസൈൻ ടു ഗ്യാദർ ഡിസ്ക്രിപ്റ്റീവ് ഇൻഫർമേഷൻ ആയിരിക്കും. സോ അതാണ് അതിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഈ ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ഡിസൈൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് ഡയഗ്നോസ്റ്റിക് റിസർച്ച്. ഈ ഡയഗ്നോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ആദ്യം പറഞ്ഞിട്ട് ഡോക്ടേഴ്സൊക്കെ ചില എന്താ പറയുക, ഇപ്പോൾ എന്തെങ്കിലും ഒരു ഡിസീസിനെ പറ്റിയിട്ടാണ് അവർ ചെയ്യുന്നതെങ്കിൽ അവരതിനെ ഡയഗ്നോസ് ചെയ്യും. ഡയഗ്നോസ് ചെയ്യുക എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ രണ്ട് വേരിയബിൾസ് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അപ്പോൾ എസ്റ്റാബ്ലിഷ് ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ടു വേരിയബിൾസ് ആൻഡ് ഹൗ മച്ച്, അതായത് എത്രത്തോളം അത് റിലേറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്മോക്കിങ്ങും ക്യാൻസറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ സ്മോക്കിംഗ് ആണോ ഈ ക്യാൻസറിൻ്റെ കാരണം. അങ്ങനെ വരുന്ന ഈ ഒരു 2 variables തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിനെ കാണിക്കാനാണ് ഡയഗ്നോസ്റ്റിക് റിസർച്ച് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ബോത്ത് ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് ഡയഗ്നോസ്റ്റിക് റിസർച്ച് ഷെയർ കോമൺ റിക്വയർമെൻറ്റ് വിത്ത് റെസ്പെക്ട് ടു ദ റിസർച്ച് ഡിസൈൻ. ചില റിസർച്ച് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഈ ഡിസ്ക്രിപ്റ്റീവും ഡയഗ്നോസ്റ്റിക് റിസർച്ചും ഒരു കോമൺ റിക്വയർമെൻറ്റ്സിനെ അത് ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ടും ഒരുമിച്ച് പറഞ്ഞത്. നെക്സ്റ്റ് എക്സ്പെരിമെൻ്റ് റിസർച്ച് ഡിസൈനാണ്. സോ എക്സ്പെരിമെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലബോറട്ടറി എക്സ്പെരിമെൻ്റാണ് നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത്. കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ വേരിയബിൾസ് അണ്ടർ സ്റ്റഡിയാണ് എക്സ്പെരിമെൻറ്റ്. നമ്മൾ എക്സ്പെരിമെൻറ്റിലൂടെ ഈ ഒരു എഫക്റ്റ് ഉണ്ടാവാനുള്ള കാരണം ഈ ഒരു കോസാണോ എന്ന് നോക്കുന്ന ആ ഒരു 2 variables വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റഡീനെ തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എക്സ്പെരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. അതിൽ ഒരു ഒരു വേരിയബിളിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് മറ്റേ വേരിയബിൾസിന് അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്നതാണ് എന്ത്, എക്സ്പെരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. ഇറ്റ് പേ സ്പെസിഫിക് അറ്റൻഷൻ ടു കൺട്രോൾ ഇൻ ദ എക്സ്ട്രേനിയസ് വേരിയബിൾ ബിക്കോസ് ഇറ്റ് ലെഫ്റ്റ് അൺചെക്ക്ഡ് ദേ ഹാവ് ദ പവർ ഓഫ് ഓൾട്ടറിങ് ദ റിസർച്ച്. ഇതിൽ നമുക്ക് എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും അറിയാം, ഇപ്പോൾ ലബോറട്ടറി എക്സ്പെരിമെൻ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും വെതർ ചേഞ്ചോ അല്ലെങ്കിൽ അവിടെ ടെമ്പറേച്ചറിൻ്റെ ചേഞ്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ചിലപ്പോൾ എക്സ്പെരിമെൻറ്റിൽ നമ്മൾ പ്രതീക്ഷിച്ച റിസൾട്ട് വരൂല. ഈ വരാത്തതിൻ്റെ കാരണം എന്താണ്, അവിടെ വേറെ അതായത് 3rd variable ഒരു ഡിപ്പെൻഡൻറ്റും ഒരു ഇൻഡിപെൻഡൻറ്റും വേരിയബിളും അല്ലാതെ ഇതിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു 3rd variable ഉണ്ടാകും. അതിനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്ത്, എക്സ്ട്രീനിയസ് വേരിയബിൾ എന്ന്. ഈ എക്സ്ട്രീനിയസ് വേരിയബിളിന് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, കൺട്രോൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ട അത്ര റിസൾട്ട് ഉണ്ടാകില്ല, അല്ലെങ്കിൽ നമ്മളെ റിസൾട്ടിന് അതെന്ത് ചെയ്യും, ഓൾട്ടർ ചെയ്യും. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, ഇറ്റ് പേ സ്പെസിഫിക് അറ്റൻഷൻ ടു കൺട്രോൾ ഇൻ ദ എക്സ്ട്രീനിയസ് വേരിയബിൾ എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എക്സ്പെരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് അനാലറ്റിക്കൽ റിസർച്ച് ഡിസൈനാണ്. ഈ അനാലറ്റിക്കൽ റിസർച്ച് ഡിസൈൻ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ അനലൈസ് ടു മേക്ക് എ ക്രിട്ടിക്കൽ ഇവാലുവേഷൻ ഓഫ് ദ മെറ്റീരിയൽ. അപ്പം ഒരു ക്രിട്ടിക്കൽ ഇവാലുവേഷന് വേണ്ടിയിട്ട് നമ്മൾ എക്സിസ്റ്റിംഗ് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഓൾറെഡി അവൈൽഡ് ഇൻഫർമേഷനെ വെച്ചിട്ട്
നമ്മൾ ഒരു ക്രിട്ടിക്കൽ ഇവാലുവേഷൻ ചെയ്യുന്നതിനെയാണ് അനാലിറ്റിക്കൽ റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. അതിന് ഈ ക്രിട്ടിക്കൽ ഒരു ക്രിട്ടിക്കൽ ഇവാലുവേഷന് കൂടുതലായിട്ടും നമ്മൾ യൂസ് ചെയ്യുന്നത് അഡ്വാൻസ്ഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്സ് ലൈക്ക് കോറിലേഷൻ ആൻഡ് മൾട്ടി വാരിയേറ്റ് അനാലിസിസ്. മെയിൻലി ഡിപ്പെൻഡ്സ് പോസ്റ്റ് ഫാക്ടു അനാലിസിസ്. പോസ്റ്റ് ഫാക്ടു അനാലിസിസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാര്യത്തിനെ പറ്റിയിട്ട് നമ്മൾ വീണ്ടും എന്ത് ചെയ്യാണ്, അതിനെ ക്രിട്ടിക്കൽ ഇവാലുവേഷൻ നടത്തുകയാണ്. അതിനെയാണ് എന്ത് പറയുന്നത്, അനാലിറ്റിക്കൽ റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. അനാലിറ്റിക്കൽ റിസർച്ച് ഡിസൈൻ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ പോസ്റ്റ് ഫാക്ടു അനാലിസിസ് ആണ്, അതിനെ ക്രിട്ടിക്കൽ ഇവാലുവേഷൻ ചെയ്യുകയാണ്. അതിൽ കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് അഡ്വാൻസ്ഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്സ് ആണ്. ഈ കോറിലേഷൻ മൾട്ടിവാരിയേറ്റ് അനാലിസിസ് അതല്ലാതെ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ദെൻ നെക്സ്റ്റ് വരുന്നതാണ് എംപിറിക്കൽ റിസർച്ച് ഡിസൈൻ. ഇറ്റ് ഈസ് ബേസ്ഡ് ഓൺ എക്സ്പെരിമെൻറ്റേഷൻ ഓർ ഒബ്സർവേഷൻ. അപ്പോൾ നമുക്കറിയാം നമ്മളുടെ എക്സ്പെരിമെൻ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒബ്സർവേഷൻ്റെ ബേസിൽ മാത്രം നമ്മൾ ചെയ്യുന്ന ഒരു റിസർച്ച് അല്ലെങ്കിൽ ഒരു റിസർച്ച് ഡിസൈനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എംപിറിക്കൽ റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ എക്സ്പെരിമെൻറ്റേഷൻ അല്ലെങ്കിൽ ഒബ്സർവേഷൻ, ഇത്രയാണ് ടൈപ്സ് ഓഫ് റിസർച്ച് ഡിസൈനിൽ വരുന്നത്.